ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ കൃഷ്ണകിരീടം. ഇതിന് ഹനുമാൻ കിരീടം, പെരു, കൃഷ്ണമുടി, ആറുമാസച്ചെടി, കാവടിപ്പൂവ്, പെഗോഡ എന്നിങ്ങനെയുള്ള പേരുകളും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇതിന് ആറുമാസ ചെടി എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഈ ചെടി പൊതുവെ തണലുള്ള പ്രദേശങ്ങളിലാണ് വളരുന്നത്. ഏകദേശം 1.5 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ഇലകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചിങ്ങമാസത്തിലാണ് അധികവും ഇത് നമ്മൾ കാണാറുള്ളത്. ഓണത്തിനൊക്കെ തൃക്കാക്കരപ്പന ഒരുക്കാനൊക്കെ ആയിട്ട് ഈ പൂക്കളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അതുപോലെ കളം ഒരുക്കാനും അതായത് പൂക്കളം ഒരുക്കാനും ഈ പൂക്കൾ എടുക്കാറുണ്ട് കേട്ടോ. ഇത് വെറും ഒരു പൂച്ചെടി മാത്രമല്ല കേട്ടോ, നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്.